ನಮ್ಮ ಕುಟುಂಬ ಸರಿಯಲ್ಲ ಧರ್ಮದೇವ ಅನ್ನ ಪಂಜರ ಪಡಿಯಾರಿ ಬರ್ತಾರೆ ಧರ್ಮದೇವಣ್ಣ ಪಂಜೆ ಪಡೆದು ನೂಲುಪಾಲು ನುದ್ದಾಲ್ಸರ ಕೂಡಿರಾಜ ನಂಬಿ ಸಂಸಾರ ಸ್ವಾಮಿನಪ್ಪನಡೆ ದೇವದಗಟ್ಟೆ ರಾಜ್ಯದವರಡೆ ರಣದ ಬಟ್ಟದ ಮರಡೆ ಅಮೇಲೆ ಕುಟುಂಬ ಸಂಸಾರ ಸರ್ವೆಲ್ಲ ಧರ್ಮದೇವಣ್ಣ ಪಂಜೆ ಮಗು ಪಡೆದು ಬರ್ತದೆ. ಕಾಲಾದಿಬೋದು ವರ್ಷಾದಿ ಬನ್ನಗ ಕಾಲಾದಿ ಬನ್ನಗ ಹಾರ್ತೊಡು ಈ ಸನ್ನಡು ಸಂಸಾರ ಗಾಣದ ಬಿಡದ ಮಣ್ಣು ಕೂಡಿನ ಕೂಟ ಮತ್ತಿನ ಮದುವೆ ಮಾಡಿನ ಸಾರಿ ಕೇಳಿದ ದಿನ ಕಡ್ಪಾಯಿ ಕೈಲೆ ಅಮೂರ್ತ ಗರಿಗೆ ಕೊಡ್ಪಾಯಿ ಬಡ್ರೆ ಶಾಸ್ತ್ರಗಳಿಗೆ ತಪ್ಪಿತ್ತಿನ ಒಪ್ಪಂದು ಸೇತಿನ ಕಡಮರಾಜ ಬಡ್ರೆ ಔಸ ಬೌಸ ಉಲಾಯಿ ಮಬ್ರೆ ಸನ್ನಿ ಸಂದ್ರ ಟಾಪಿದ ಈರ್ನ ಪೂರ್ಣಿರ್ಗಲಾಕನ ಪೇರಗನ್ಯಾನ ಮಾಡ್ತಿದ್ದ ಬರೀ ಸರ್ ರಾಜ ನಂಬಿ ಕುಟುಂಬ ಸೌರಡ್ಡಲ್ಲ ಧರ್ಮನಿಗೆ ಅನ್ನ ಪಂಜರ ನೇಮ ಎನ್ನ ಬುಲ್ಯ ಬರ್ಪೆ ಎನ್ನ
ಹಾಕಿನ ದೈವಮಲ್ಲ ಅಂಚಿತ್ತಿನ ಧನುಮಂತೋಡು ಹೋಗಿತ್ತನಲ್ಲಿ ಇನ್ನುಳಿದು ಬರಬಾರ ಗೊತ್ತುಗಳಿಗೆಂದು ನಿಲೋ
ಸಂಗದ ಜಲಕ್ಕೆ ಕೋಲೆ ಬಂದಾಲ ಎಲ್ಲ ನೋಡು ಇಳಿದು ಬಂದೇನ ನಡೆದು ಕುಲಕ್ಕೆ ಉಲ್ಲ ಬಂದಾಲ ನಡೆದು ಉಲ್ಲ ಬಂದಾಲ ಬಂದೇನ ಸಂಗದ ಜಲಕ್ಕೆ ಕೋಯಲು ಬಂದಾಲ ಎಲ್ಲವೂ ಕೂಡ ಸುವೇರಿ പാലോടെ പോയിരിക്കാന്ന എന്നതെല്ലാം പാലോടെ വന്നാക കുഞ്ഞപ്പൻ പാലത്തിനെ കുഞ്ഞേറി കൊട്ടിയ പുടുകുള എന്നാണ് കരാജ മംഗളയേറും പണ്ടേറി എന്റെ നടക്കെ തയ്യൽ മുമ്പ് താങ്ങി പണ്ടരിക്കാന്ന ഏറിയ പപ്പ കൂടാതെ ഒന്നുരണ്ടില്ല എന്നെ കണ്ടാറ കിടായ കട്ടി പണ്ടേറി ஒட்டடி மறந்து வந்தேனா அல்லாடிக்கிறைய கட்டின மூத்த குண்டடிக்கிறைய ஒட்டிக்க நான் குண்டடிக்கிறைய கட்டின மூத்த பல்லாடிக்கிறைய ஒட்டிச்சு இல்லாக்கமனக்க ஒன்பத பார்த்து படங்க என்ன கொஞ்சடங்க எச்சவடி தெய்வம் சோதி பங்கிருளி பண்டேரி பண்டினாலாயி தொண்டெடுத்தானே அவடனங்க என்ன சந்தேசனாகிய ஒவ்வொன்னத இவனதானே ஆயேனா எல்லாரும் எதிர்த்து போய் என்ன யாரு வல்லானே இதேனா தீரத யோகு வராக்க வல்லே பண்டேனா லேக்கு மனக்க ஒன்பது பாதி வந்துட்டங்க கலடு முன்னிய பாடாம பாருங்க ஒட்டிடுவோம் மன மாலை கொண்டானே தெய்வம் பறக்க மண்டேறி தானே அவடனங்க நம்பிலேக்கு மனக்க ஒன்பது பாதி வந்துட்டு யாரு வல்லால எருபல் என்ன வல்லால யாரு வல்ல ஒரேசு வந்தேனா வல்லக்கு என்ன வல்லால யாரு எருகல எம்பி வந்தேனா துரி மாசடி நீரறிக என்ன நெத்திகன வல்லி வாடியறிக என்ன வல்வத்துக்கே வருவேரி
പെരട് ഓടാകണത്തിനൊക്കെയാണ് പള്ളിയിലെ മുട്ടുക വരുവേനൊക്കെയാണ് അൻപത്തി മരുന്നാതേന കുത്തുക മുഖ്യനൊക്കെയാണ് മുഖര മുഞ്ചുണ്ട് മൺപാതേ അൽക്കിനാഥ പുടുകുതാനെ പോവനൊക്കെയാണ് ചേച്ചു പങ്കേരും കൂലി വന്നാര കാറോ ഉള്ളാദിന പുകണ്ണിക്ക് കേളുതാനെ പരിയേന പണ്ടൽ സുഖ വഞ്ചനക്കെയാണ് പണ്ടകട്ടേത മണ്ണിക്ക് താനെ വരുവേനൊക്കെയാണ് രായരച്ചവടിക്ക് മുഖ്യന രായരച്ചവടിക്ക് മുഖ്യനൊക്കെയാണ് രായര കഞ്ചുണ്ട് പാതേ അന്നാലാണ് ദിക്കിരെ കൂടെ രാജമകനട് പൊങ്കന്താനെ പന്നാക്കാൻ ജാഗജാഗയ്ക്ക് പോവേനൊക്കെയാണ് ജാഗത മഞ്ചുരി വന്ന് പാതേ കുടുംബന് വിരിവത്ത് പോവേനൊക്കെയാണ് കുടുംബത മഞ്ചുരി വന്ന് പാതേ അന്നാടയാനെ പണ്ടാക്കി മകതാനെ തോന്നുന്നൊക്കെയാണ് 300,000 സിദ്ധേക്ക് താനെ വരുവേന അതിരിക്കണാതെ മഞ്ചുരത്തിന് വരുന്ന കാറ്റിന് താനെ വന്ന് തേന ഉലകതാനെ തോന്നുന്നൊക്കെയാണ് സംപുത ജാഗ്യ പണ്ടനൊക്കെയാണ് കാലത്ത് പെട്ടുക മണ്ണിക്ക് താനെ വരുവേന കാലത്ത് പെട്ടുക മണ്ണിക്ക് താനെ വന്നതൊക്കെയാണ് നാഗവിൽ മേലെ ചുണ്ടന് താനെ വച്ചേന കർമ്മകരെടുത്തും മുൻ താനെ ചെയ്യേന കാലത്ത് പെട്ടുക മണ്ണിക്ക് താനെ വന്നതൊക്കെയാണ് ജാഗ്രത നാഗരുടെ ചിത്ത വച്ചേന അതിന് പുതുമണി വത്തോട് പന്നാക്കിയാണ് കണ്ണത പെട്ടുക മണ്ണിക്ക് താരകി തന്റെ ഉയര കുടിച്ച കങ്ങടി ഉയര കുടിച്ച നേരിൽ പത്ത് ഒരു തീറ്റി ഇന്നടി തകമല കുടിച്ച താനെ ഒരു ഉജിക്കാൻ തന്നിലത്ത് പാലക്ക് പാലം താനെ പാടിയേന ഇന്നലെ സഹകരിക്കാൻ താനെ പണ്ടെടുക്കാൻ അമ്മീന് കുടുംബം ചേരിയാറി അടിക്കേണ്ടത് താനെ ചുണക താനെ ചോദിച്ചിരിക്കാൻ കുടുംബം പേരി 11 പൈസ സ്വാമി പച്ചുരുളി പൈതേക്കാൻ ഇക്കിലെടുത്താനെ അവിടുന്ന് താനെ പണ്ടാകാൻ ഇല്ലെടുപ്പതൊലി പോടുന്നു താനെ പണ്ടേന ഇല്ലെടുപ്പതൊലി എത്തിരിക്കാൻ ആകമ താനെ പഞ്ചവൻ വസത്തിന് താനെ വൈദ്യുതി ഇവരൊക്കെ വന്ന് താനെ കരുതുന്ന ഇരക്കൽ കാലമിന് ഒരു താനെ പണ്ടാക്കാൻ കേരളപ്പെട്ട മണ്ണിടിക്കാൻ ഇവരൊക്കെ കാലടി അങ്ങോട്ട് മാജി പട്ടണ താനെ താനെ പങ്കൽ കരത്തുമായി നനത്തു പോന്ന് താനെ തിരിയേന കല്ലുട്ടി കൽപ്പന വേണ്ടിയിട്ട് താനെ മത്തേല പുസ്തകം ഇരുന്നൂന്ന് താനെ തിരിയന വലികുലി കാറ്റ് പാരിമളായ പണ്ടേന കല കൊണ്ട് കല പെയ്തിന് തല മഞ്ചീതി കൊണ്ടു അറിയാൻ